ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പം നമ്മളിന്ന് അധ്യായം 18 കടക്കാണ്. ഭഗവത്ഗീതയിൽ ലാസ്റ്റത്തെ അധ്യായം. വലിയൊരു അധ്യായമാണിത്. ഇപ്പോൾ ഒരു 2-3 ദിവസം എടുക്കാം ചിലപ്പോൾ ഈ അധ്യായം. സന്യാസത്തിന്റെ പരിപൂർണത, അതാണ് നമ്മളെ 18ാമത്തെ അധ്യായം. ഇന്നലെ നമ്മൾ 17ാമത്തെ അധ്യായം കണ്ടിരുന്നു. എന്താണ് അതിൽ ഭഗവാൻ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണക്രമത്തെക്കുറിച്ചും ദാനത്തെക്കുറിച്ചും തപസ്സിനെ കുറിച്ചും യജ്ഞത്തെക്കുറിച്ചും ഒക്കെ ഭഗവാൻ ഇന്നലെ പറഞ്ഞു. അതുകൂടാതെ ഇത് നമ്മൾ പറഞ്ഞു, ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ ഈ ചെയ്യുന്ന ദാനവും തപസ്സും യജ്ഞവും ഒക്കെ എന്താണ്, ഒരു ഫലം ഉണ്ടാവില്ല എന്നുള്ളതും പറഞ്ഞു. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഇത് വേണം, നമുക്ക് അതിൻ്റെ ഫലങ്ങൾ ഏൽക്കാതിരിക്കണമെങ്കിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഓം തത്സത് എന്നൊരു വിട്ടുകൊണ്ട് ചെയ്യണം എന്നുള്ളതും നമുക്ക് ഇന്നലത്തെ 17ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. അപ്പം അങ്ങനെയാണ് ഇന്നലെ 17ാമത്തെ അധ്യായം നമ്മൾ അവസാനിക്കുന്നത്. നമുക്ക് ഇപ്പോൾ 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ശ്രീ ശ്രീ രാധാഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. വലിയൊരു അധ്യായമാണ്. 78 ശ്ലോകങ്ങളുണ്ട് ഈ അധ്യായത്തിൽ. അതിൽ 11 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നൽകുന്നു. അത് അങ്ങനെ ഒരു ഭാഗമാക്കിയിട്ട് പറയണം. അതായത് വിരക്തിയോടെ പ്രവർത്തിക്കുന്നതാണ് എന്ത്, യഥാർത്ഥ ത്യാഗം എന്ന് പറയുന്നു. 13 മുതൽ 18 വരെയുള്ള ശ്ലോകത്തില് പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങള് പ്രതികരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നൽകുന്നതാണെന്ന് പറയുന്നു. 19 മുതൽ 40 വരെയുള്ള ശ്ലോകത്തില് ത്രിഗുണങ്ങളുടെ ബന്ധനത്തെ കുറിച്ച് പറയുന്നതാണ്. 41 മുതൽ 48 വരെയുള്ള ശ്ലോകത്തില് തന്റെ ജോലിയിലൂടെ ഭഗവാൻ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പറയുന്നു. 49 മുതൽ 55 വരെ ജ്ഞാനയോഗയിൽ നിന്ന് ശുദ്ധഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കുന്നതിനെ കുറിച്ചും 56 മുതൽ 60 വരെ ശുദ്ധഭക്തിയിലെ പ്രവർത്തനത്തെ കുറിച്ചും 61 മുതൽ 63 വരെ പരമാത്മാവിനെ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചും 64 മുതൽ 66 വരെ ഏറ്റവും രഹസ്യമായ ജ്ഞാനം, ഭഗവാന്റെ ശുദ്ധഭക്തനാവുക, അതിനെക്കുറിച്ച് പറയുന്നു. 67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചാരണത്തെക്കുറിച്ചും 72-73 ശ്ലോകത്തില് അർജുനൻ ഉറച്ചു നിൽക്കുന്നതും 74 മുതൽ 78 വരെ സഞ്ജയന്റെ പ്രവചനം. ഇങ്ങനെയായിട്ടാണ് അതിന് 11 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതില് 1ാമത്തെ ഭാഗം 1 മുതൽ 12 വരെയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്താ വിളിക്കുന്നത്? കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട്
പറയുന്നത്. ത്യാഗം, സന്യാസം, ഇതിനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കാണ് അർജുനൻ ഇവിടെ. അപ്പൊ ശരിക്കും പറഞ്ഞാല് 17ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീത അവസാനിക്കുകയാണ്. അപ്പൊ മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു അനുബന്ധമാണ് എന്ത് ഈ 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. മുന്നിൽ പറഞ്ഞിരുന്ന അധ്യായങ്ങളുടെ സംക്ഷിപ്തമായിട്ടാണ് ഈ 18ാമത്തെ അധ്യായം കൊടുത്തിരിക്കുന്നത്. 17 അധ്യായത്തോടെ ശരിക്കും എന്ത് കഴിഞ്ഞു? ഭഗവത്ഗീത കഴിഞ്ഞു. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഓരോ അധ്യായത്തിലും ഓരോ താളുകളിലും ഊന്നി പറയുന്നുണ്ട് എന്ത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും പിന്നെ അതുപോലെ തന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തിപൂർവമായ ഭഗവത് സേവനമാണെന്നും അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്നും ഈ അധ്യായത്തിലും ചുരുക്കി പറഞ്ഞു തരാണ്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് പറയുന്നു, വിദ്വാൻമാർ പറയുന്നു. അതായത് ഭൗതിക വാഞ്ചകൾക്ക്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്നാണ് ആര് പറയുന്നത്? വിദ്വാൻമാര് പറയുന്നത്. സർവകർമ്മങ്ങളുടെ ഫലങ്ങളെയും ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാരെന്ന് പറയുന്നത് ത്യാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നല്ല, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിന് സന്യാസം എന്ന് വിദ്വാൻമാര് പറയും. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാരെന്ന് പറയുന്നത് ത്യാഗം എന്ന് പറയുന്നത്. കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നു. ത്യാജ്യം ദോഷവദിത്യേക കർമ്മ പ്രാഹുർമനീക്ഷിണ യജ്ഞാദാന തപ കർമ്മ നാത്യാജാമിതി ചാപരെ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. അപ്പൊ കാമ്യകർമ്മങ്ങളെല്ലാം ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ളവർ പറയുന്നുണ്ട്. പക്ഷേ യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ചില ഋഷിമാര് പറയുന്നുണ്ട് യജ്ഞവും ദാനവും തപസ്സും ഒന്നും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ പറയുന്നുണ്ട്. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറഞ്ഞ എന്താണ്? കാമ്യകർമ്മങ്ങളെല്ലാം ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലര് പറയുന്നുണ്ട്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ പറയുന്നത് ത്യാഗത്തെ കുറിച്ച് ഭഗവാന്റെ അഭിപ്രായം പറയാണ്. എന്താണ്? ത്യാഗം 3 തരത്തിലാണ് എന്തുള്ളത്? ത്യാഗമുള്ളത് എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത്. 3 വിധത്തില് ത്യാഗമുണ്ട്. ത്യാഗത്തെ പറ്റി പല അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ഭഗവാന്റെ അഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അതാണ് അന്തിമമായി എടുക്കേണ്ടത്. കാരണം ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് എന്ത്? ധർമ്മം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് നമ്മൾ അന്തിമമായി എടുക്കേണ്ടത്. ഭഗവത് നിശ്ചിതങ്ങളായിട്ടുള്ള വിവിധ നിയമങ്ങളാണ് വേദങ്ങൾ. അപ്പൊ ഭഗവാന്റെ നിശ്ചയങ്ങൾ, ഭഗവാൻ പറഞ്ഞ തീർപ്പുകളാണ് എന്ത്? വേദങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ യജ്ഞദാന തപ കർമ്മ നാത്യാജം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ മനീഷിനാം. യജ്ഞം ദാനം തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കപ്പെടേണ്ട മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഇത് 3. അപ്പോ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ 3. യജ്ഞവും ദാനവും തപസ്സും നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതല്ല. അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ 3 കാര്യങ്ങളും മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് യജ്ഞവും ദാനവും തപസ്സും. അപ്പൊ നമ്മളത് അനുഷ്ഠിക്കേണ്ടത് തന്നെയാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയാണ്. ഏതന്യാപീതു കർമാണി സംഘം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അത് നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയുന്നത് ആസക്തി ഇല്ലാതെ, ഫലോദ്ദേശം ഇല്ലാതെയാണ് ഇത് അനുഷ്ഠിക്കപ്പെടേണ്ടത്. അപ്പോ
കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് എന്ത് അത് നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ചെയ്യണം. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കണം. ആസക്തി ഇല്ലാതെ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം അത് നിറവേറ്റേണ്ടത് എന്നാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായം. ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മാനദണ്ഡം. അപ്പൊ ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന എല്ലാ കർമ്മങ്ങളും സ്വീകാര്യമാണ്. ഇതാണ് എന്ത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്. ഇത് തന്നെയാണ് ധർമ്മത്തിന്റെ ശരിയായ മാനദണ്ഡം എന്ന് പറയുന്നത്. ഭക്തിയുടെ ഭഗവത് സേവനത്തിന് സഹായമാകുന്നത് എന്തും, അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തന് സ്വീകാര്യമാണ്. നിയതസ്യാത് സന്യാസ കർമ്മണോ നോപപത്യതേ മോഹാതസ്യ പരിത്യാഗ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. 3 വിധത്തിലെന്ന് പറഞ്ഞല്ലോ ഭഗവാൻ. അപ്പൊ 3 വിധത്തിൽ ഫസ്റ്റ് തമോ ഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സാധാരണ നമ്മൾ എന്താ പറയുന്നത്? നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യണമെങ്കിൽ ആ ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ നിയത കർമ്മങ്ങള് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്താൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തു കൂടാ എന്നാണ് വിധി. അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് ഒരു സന്യാസിക്ക് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നതിന് ആർക്ക് വിലക്കില്ല? സന്യാസിക്ക് വിലക്കില്ല. അതേപോലെ തന്നെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായിട്ട് സന്യാസിക്ക് എന്ത് ചെയ്യാം? അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. അത്തരം പ്രവർത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണപ്രേരിതമായ പ്രവർത്തികളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഒരു സന്യാസിക്ക് ശിഷ്യന് കൃഷ്ണാവബോധത്തിലേക്ക് വളർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ആ ശിഷ്യന്റെ വിവാഹം നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ സന്യാസി പറയാണ്, എനിക്ക് അങ്ങനത്തെ ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഞാൻ സന്യാസിയാണ്, പരിത്യാഗിയാണെന്ന് പറഞ്ഞാൽ അത്തരത്തില് ആ ചെയ്യുന്ന പ്രവൃത്തി ഏതാണ്? തമോ ഗുണത്തിലുള്ള പ്രവൃത്തിയിലാണത് വരുന്നത്. ആ ത്യാഗം തമോ ഗുണമാണ്. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയത്യചേത് സാകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായോ കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിക്കൊണ്ട് അത് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അതെന്താണ്? അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും എന്തുണ്ടാവില്ല? ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നതല്ല അത്തരത്തിലുള്ള യാതൊരു പ്രവൃത്തി. അപ്പൊ നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും എന്തിലേക്ക് പോകില്ല? ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ അത് ക്ലേശകരമാണ് എന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ട രാജസികമായിട്ടുള്ള ത്യാഗമാണ്. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാകും വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവർത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അങ്ങനെയുള്ള ത്യാഗം രാജസമാണ്. അപ്പൊ നമ്മൾ എഴുന്നേറ്റിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാകും വിധം ഉപയോഗിക്കാം. അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനൊക്കെ സാധിക്കും. എന്നിട്ടും നമ്മൾ ആ പ്രവർത്തികൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നതിനെ കുറിച്ച് ഭയന്നിട്ടോ അല്ലെങ്കിൽ ക്ലേശകരമാണെന്നോ കരുതിയിട്ട് പിന്മാറുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നത് നമ്മൾ വിചാരിക്കുകയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്നാണ് പറയുന്നത്. കാര്യം ഇത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഘം ത്യക്ത ഫലം ചെയ്വ സാത്യാഗം സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഭൗതിക സംഗ്രഹിതനായിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മോചനം മാറിയിട്ട് ഫലം ആഗ്രഹിക്കാതെ
തന്റെ കർത്തവ്യമാണ്, തന്റെ ഒരു കടമയാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗം ഭഗവാൻ പറഞ്ഞത് അതാണ്. 3 തരത്തിൽ ത്യാഗം 3 തരമുണ്ട്: സാത്വികം, രാജസികം, താമസികം. ഇപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് നമ്മളോട് പറഞ്ഞത്. ഫലം ഉദ്ദേശിക്കാതെ ഭൗതികരഹിതനായിട്ട് തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി വിധിക്കപ്പെട്ട ചെയ്യുന്ന ത്യാഗമാണെന്ത്? സാത്വികമാണെന്ന് പറഞ്ഞു. ഒരിക്കലും നമ്മൾ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ അത് വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അത് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? നാദ്വേഷ്ട്യാ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയഃ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി എങ്ങനെയായിരിക്കും? അശുഭകർമ്മങ്ങളോട് വെറുപ്പ് അല്ലെങ്കിൽ ശുഭകർമ്മങ്ങളിൽ ആസക്തി രണ്ടുണ്ടാവില്ല. രണ്ടിനോടും ഒരേപോലെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഉള്ള അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. സാത്വികനായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അശുഭകർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, ശുഭകർമ്മങ്ങളോട് ആസക്തി ഉണ്ടാവില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള എല്ലാ വിധത്തിലുള്ള സംശയങ്ങളും മാറിയിരിക്കും. എങ്ങനെയാണ് സാത്വികനായിട്ടുള്ള ഒരു വ്യക്തിക്ക്? നഹി ദേഹഭൃതാ ശക്യം തെക്തും കർമാണ്യ ശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ശരീരസ്ഥനായ ജീവാത്മാവ്, അതായത് ആ ജീവാത്മാവിരിക്കുന്ന ആ ശരീരത്തിന് എന്ത് സാധിക്കില്ല? കർമ്മങ്ങളെ നിശേഷം ത്യജിക്കാനായിട്ട് അത് സാധിക്കില്ല. അപ്പൊ ഈ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിച്ചാൽ അവൻ യഥാർത്ഥ ത്യാഗിയാണ്. ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന് എന്ത് സാധിക്കില്ല? കർമ്മങ്ങളെ നിശേഷം ത്യജിക്കാൻ സാധിക്കില്ല. കാരണം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. അങ്ങനെ കർമ്മങ്ങളെ ത്യജിക്കാൻ സാധിക്കില്ല, പക്ഷെ കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ കർമ്മങ്ങളെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ജീവാത്മാവിന്റെ സ്വഭാവമാണ് എന്ത്? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. പക്ഷെ കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവരെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഇത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസിമാർ. അപ്പോൾ യഥാർത്ഥ സന്യാസിമാരെന്ന് പറയുന്നത് എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കൃഷ്ണാവബോധ സമിതിയിൽ നമുക്കറിയാം കുറെ അംഗങ്ങളുണ്ട്. കൃഷ്ണാവബോധ സമിതിയിൽ ഇസ്കോണില്. അപ്പൊ എല്ലാ അംഗങ്ങളും എന്താണ്? ജോലി ചെയ്യുന്നവരാണ്. എല്ലാവരും ഓഫീസിലോ ഫാക്ടറികളിലോ മറ്റിങ്ങനെ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെ കിട്ടുന്ന പൈസ അവരെന്താ ചെയ്യണത്? സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നവരുമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വിശിഷ്ടാത്മാക്കളാണ് ആര്? യഥാർത്ഥ സന്യാസി വര്യന്മാരെന്ന് പറയുന്നത്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മൾ കർമ്മമല്ല ത്യജിക്കുന്നത് എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങളെയാണ് ത്യജിക്കുന്നത്. കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവം ഉണ്ടാവില്ല. കൂടെ ത്യാഗികളല്ലാത്തവർക്ക് എന്തനുഭവിക്കേണ്ടി വരും? അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഈ 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇതിന്റെയൊക്കെയാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. പക്ഷേ സന്യാസികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നരകത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികൾ. ഇഷ്ടം എന്ന് പറഞ്ഞാല് സ്വർഗത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികൾ. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടിയത്. അപ്പോ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക്, ഇപ്പോ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണശേഷം അനുഭവിക്കേണ്ടത്. അപ്പൊ ത്യാഗികളല്ലാത്തവർക്ക് എന്ത് വേണ്ടി വരും? അനിഷ്ടവും ഇഷ്ടവും മിശ്രവും. ഇത് 3 തരത്തിലുള്ള
കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ സന്യാസികൾക്ക് എന്തുണ്ടാവില്ല? അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. കാരണം സന്യാസികൾ എന്ന് പറഞ്ഞ ആരാണ്? പരിത്യാഗികളാണ്. അപ്പൊ ഭഗവാനും താനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധവാനായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും എങ്ങനെയാണ്? മുക്താവസ്ഥയിലായിരിക്കും. അപ്പൊ അയാൾക്ക് എന്തുണ്ടാവില്ല? മരണശേഷം സ്വന്തം കർമ്മങ്ങളുടെ സുഖദുഃഖ അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ത്യാഗികളല്ലാത്തവർക്ക് എന്ത് വരും? മരണാനന്തരം അവരെന്തനുഭവിക്കേണ്ടി വരും? ഇത്തരത്തിലുള്ള അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഈ പറഞ്ഞ രീതിയില് 3 വിധത്തിലുള്ള കർമ്മഫലങ്ങള് ത്യാഗികളല്ലാത്തവർക്ക് മരണശേഷം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി അടുത്തത് 13 മുതൽ 17 വരെയുള്ള ശ്ലോകത്തിൽ 18 വരെയുള്ള ശ്ലോകത്തിലെ ജ്ഞാന വിഭാഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നോക്കാം നമുക്ക്. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി ബോധമേ സംഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അപ്പൊ ഓരോ കാര്യം നിർവഹിക്കാൻ നമുക്ക് എന്ത് ഉണ്ട്? 5 കാരണങ്ങളുണ്ട്. നമുക്കൊരു കാര്യം നിർവഹിക്കണമെങ്കിൽ 5 കാരണങ്ങളുണ്ട്. അതിനെ പറ്റിയാണ് ഇനി ഭഗവാൻ പറയുന്നത്, കേൾക്കാൻ പറയണം. അപ്പൊ വേദാന്ത പ്രമാണം അനുസരിച്ച് എല്ലാ കർമ്മങ്ങളുടെയും, എന്തൊരു സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന്, സർവകർമ്മങ്ങളും നിർവഹിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് 5 കാരണങ്ങൾ നമുക്കുണ്ട്. എന്തൊക്കെയാണത്? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. ഒന്ന് അധിഷ്ഠാനം. നമുക്ക് ആ കർമ്മം ചെയ്യാൻ എന്ത് വേണം? നമുക്കൊരു ശരീരം വേണം, അധിഷ്ഠാനം വേണം. പിന്നെ കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം. നമുക്ക് കർമ്മം ചെയ്യാൻ ഒരു ശരീരം വേണം, ചെയ്യാൻ ഒരാള് വേണം, ഇന്ദ്രിയങ്ങൾ വേണം. പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് എന്ത് വേണം? എന്തെങ്കിലും ഒരു പ്രവൃത്തി വേണം. പിന്നെ ആര് വേണം? പരമാത്മാവും കൂടി വേണം. ഇത്രയും കാര്യങ്ങളാണ് എന്തിന്? ഈ കർമ്മം ചെയ്യാനായിട്ട് വരുന്നത്. ഒരു കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്ന് കർമ്മം ചെയ്യാൻ നമുക്കൊരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പിന്നെന്ത് വേണം? ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അതിന് വേണം, അതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ വേണം, അതാണ് പ്രവർത്തികൾ വേണത്. പിന്നെന്താ വേണം? പരമാത്മാവ് വേണം. ഈ 5 കാരണങ്ങളാണ് എന്ത് പറയുന്നത്? എന്തൊരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. അപ്പൊ ഈ 5 കാര്യങ്ങളും ഉണ്ടെങ്കിലാണ് നമ്മളെ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് എന്താക്കാൻ സാധിക്കുന്നത്? പൂർണ്ണമാക്കാനായിട്ട് സാധിക്കുന്നതിൽ. അതില് എന്തൊക്കെ വേണം? ഒന്ന് ചെയ്യാനായിട്ട് ശരീരം വേണം, അതുപോലെ തന്നെ ചെയ്യാൻ ഒരു ആള് വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പലതരത്തിലുള്ള ഉദ്യമങ്ങള്, പിന്നെ ഭഗവാൻ പരമാത്മാവ്. ഈ 5 കാര്യങ്ങളാണ് എന്ത് വരുന്നത്? ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത്. ശരീര വാക്മനോഭിർയത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ചിലപ്പോൾ ന്യായമാകാം, ചിലപ്പോൾ അന്യായമാകാം. പക്ഷെ എത്തരത്തിലുള്ള പ്രവൃത്തി ആയാലും നമുക്ക് ആ പ്രവൃത്തി ചെയ്യുന്നതിന് എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. ഈ 5 കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ നമുക്ക് ആ ചെയ്യുന്ന പ്രവൃത്തി ന്യായമായാലും അന്യായമായാലും എന്ത് വേണം? ഓരോന്നിനും ആ പ്രവൃത്തി ചെയ്യുന്നതിന് ഈ 5 ഘടകങ്ങൾ ആവശ്യമാണ്. ന്യായമായ കർമ്മം എന്നാൽ ശാസ്ത്രങ്ങൾ നിർദ്ദിഷ്ടമായതെന്ന്. അപ്പൊ ശാസ്ത്രത്തില് പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണ് ന്യായമായ കർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? അന്യായമായ കർമ്മം. ഈ 2 വിഭാഗത്തിൽ പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ തീരും. അപ്പൊ എന്തായാലും ന്യായത്തിലായാലും അന്യായത്തിലായാലും ഈ പറഞ്ഞ രീതിയിൽ കർമ്മം നിറവേറ്റണമെങ്കിൽ എന്ത് വേണം? 5 ഘടകങ്ങൾ ഉണ്ടായേ പറ്റൂ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യാകൃത ബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പോ ഈ പറഞ്ഞ 5 ഘടകങ്ങളെ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ ആരല്ല? ശരിക്കും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ കാണാൻ സാധിക്കാത്ത വ്യക്തിയാണ് അത്തരത്തിലുള്ള വ്യക്തി. ഈ 5 ഘടകങ്ങളും കണക്കിലെടുക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതൊന്നും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ്
കർത്താവെന്ന് വിചാരിക്കുന്നത് ഒരിക്കലും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ ശരിയായ രീതിയിൽ കാണാനായിട്ട് സാധിക്കില്ല. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണത്തെ ഓർക്കണം. അപ്പോ ഈ പറഞ്ഞ കാരണങ്ങൾ നമ്മൾ പറഞ്ഞ 5 കാരണങ്ങളിൽ 4 എണ്ണം ഏതൊക്കെയാണ്? ശരീരം, കർമ്മം ചെയ്യുന്ന വ്യക്തി, പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങള്, പിന്നെന്താണ് അതിന്റെ ഉദ്യമങ്ങൾ, പല രീതിയിലുള്ള ഉദ്യമങ്ങൾ. ഇത് 4 മാത്രമായിട്ട് നമ്മൾ എടുക്കരുത്. പിന്നെന്ത് വേണം? പരമവും പ്രധാനമായിട്ടുള്ള ഒരു കാരണമുണ്ട്. അതാണ് ആര്? ആ പരമപുരുഷൻ. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. അപ്പോ ഈ പരമാത്മാവിനെ കാണാത്തവനാണ് എന്ത് വിചാരിക്കുന്നത്? താനാണ് കർത്താവെന്ന് വിചാരിക്കുന്നത്. ആ കർത്താവ് എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? ആ പരമപുരുഷൻ. ആ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെയാണ് കർത്താവെന്ന് വിശ്വസിക്കുന്നത്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തിനാ നിപതത്യത്തെ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബാധിക്കില്ല. അപ്പോൾ പറയുന്നത് എന്താണ് പറഞ്ഞത്? മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോടുകൂടി, ആസക്തിയില്ലാതെ അനാസക്തമായിട്ടുള്ള, ബുദ്ധിയോട് കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ ആരല്ല? ഹിംസകനല്ല എന്ന് പറയുന്നത്. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാൾ ആരല്ല? ഹിംസകനല്ല. കാരണം അവിടെ പറഞ്ഞത് എന്താണ്? മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മിഥ്യയായിട്ടുള്ള അഹങ്കാരം. നമ്മൾ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് ഞാനാണ് ഇവിടെ വലിയ ആളെന്ന് ചിന്തിച്ചുകൊണ്ടുള്ളതാണ് ശരിയായ നമ്മൾ പറഞ്ഞ ഒരു അഹങ്കാരം. അപ്പൊ മിഥ്യയായ അഹങ്കാരം, ആ മിഥ്യാഹങ്കാരം കൊണ്ട് പ്രേരിതനല്ല എന്ന് വെച്ചാൽ എന്താണ്? അയാൾക്ക് അങ്ങനെ ഒരു ഭാവം ഇല്ല. പിന്നെ അനാസക്തമായ ബുദ്ധി, അവിടെ ബുദ്ധിയിലുള്ള എന്തില്ല ആൾക്ക്? ആ ആസക്തിയോട് കൂടിയല്ല അയാൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന അത് വ്യക്തി വെച്ചാൽ സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഭഗവാന്റെ അല്ലെങ്കിൽ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാൾ ആരല്ല? ഹിംസകനല്ല. കാരണം അയാള് ശരിയായ രീതിയിൽ ചെയ്യുന്നതല്ലത്. അപ്പൊ ശരിയായിട്ട് ചെയ്യുന്നതല്ല. അപ്പൊ അയാൾ ഹിംസകനല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയുമില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ. അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷെ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായും കോടതിയാണ് ശിക്ഷിക്കുക. ഇപ്പൊ നമ്മള് ജോലി ചെയ്യുമ്പോൾ മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ പറയുന്നത് ഇപ്പൊ ഭടന്മാര് കൊല്ലാന്റെ ഒക്കെ വരും. അപ്പൊ അവരെ മേത്ത് നമുക്ക് കൊലക്കുറ്റം ചുമത്താൻ സാധിക്കില്ല, അവർക്ക് ശിക്ഷയും ഏർപ്പെടുത്താൻ സാധിക്കില്ല. അവര് സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാതൊന്നും ചെയ്യുന്നത്, കാരണം അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് എന്ത്? ഈ വധമെങ്കില് അതിന് തീർച്ചയായിട്ടും അവർക്ക് എന്തുണ്ടാവും? ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. യസ്യാനാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാൻ ലോകൻ ഹന്തിനാ നിപതത്യത്തെ. ഇതിപ്പോ തന്നെ പറഞ്ഞതല്ലേ? മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാൾ ആരല്ല? അയാൾ ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവയാണ് അതിന്റെ ഘടകങ്ങൾ. ഇനിയിവിടെ പറയുന്നത് കർമ്മത്തിന് പ്രേരകമാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നത്. കർമ്മത്തിന് പ്രേരകമാകുന്ന ഘടകങ്ങൾ എന്താണ്? ഒന്ന് ജ്ഞാനം, പിന്നെ ജ്ഞാനത്തിന്റെ വിഷയം, പിന്നെ ജ്ഞാനി. ഈ 3 ഘടകങ്ങളാണ് എന്ത്? കർമ്മത്തിന് പ്രേരകമാകുന്നത്. അതായത് ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവ്, ജ്ഞാനത്തിനൊരു വിഷയം ഉണ്ടാകും. ജ്ഞാനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു വ്യക്തി, അറിയുന്ന വ്യക്തി, അയാളാണ് ചെയ്യുന്ന വ്യക്തി. ഇത് 3ഉമാണ് എന്ത്? കർമ്മത്തിന് പ്രേരകമാകുന്നത്. ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്, ഇതാണ് എന്ത്? അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവാണ് ഇതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗം
അടുത്ത ശ്ലോകം തൊട്ട് 19 മുതൽ 40 വരെ 5 ഘടകങ്ങൾക്കനുസൃതമായിട്ട് ഓരോ ഒരാളുടെ പ്രവൃത്തി ഭൗതിക ഗുണങ്ങളുടെ ത്രിഗുണങ്ങളുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരാളുടെ ജ്ഞാനത്തിനെ കുറിച്ചും അതുപോലെ തന്നെ പ്രവർത്തനത്തെക്കുറിച്ചും പ്രവർത്തന പ്രകടനത്തെക്കുറിച്ചും ധാരണകളെ കുറിച്ചും ദൃഢനിശ്ചയത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും ഇതൊക്കെ ഈ 3 ഗുണത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ ബാധിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നത് എങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും, ഇതാണ് ഇവിടെ ഇനി അടുത്ത ഭാഗത്തില് പറയുന്നത്. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിഥൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസാഖ്യേന യഥാ വച്ചുണുതാന്യഭി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി കേൾക്കും. അപ്പൊ ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അനുസരിച്ച് നമുക്ക് എന്തുണ്ട്? 3 വിധത്തിലുള്ള ജ്ഞാനമുണ്ട്, 3 വിധത്തിലുള്ള കർമ്മമുണ്ട്, 3 വിധത്തിലുള്ള കർത്താവുണ്ട്. ഇനി അതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നലെ അധ്യായത്തിൽ പറഞ്ഞ പോലെ തപസ്, യജ്ഞം, ദാനം പറഞ്ഞ പോലെ ഇവിടെ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. പ്രകൃതിജങ്ങളായിട്ടുള്ള ഈ 3 ഗുണങ്ങളും ബന്ധനം ഉണ്ടാക്കുന്നതാണ്. ഇത് 3ഉം എന്താണ്? ബന്ധനം ഉണ്ടാക്കുന്നതാണ്. ഇത് മുക്തിദായകമല്ല. സത്വഗുണത്തിലും എന്തുണ്ട്? ബന്ധനമുണ്ട്. അപ്പൊ 3 ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റത്തെ പറയണത് സർവഭൂതേഷു യോനൈകം ഭാവം അവ്യയം ഈക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സ്വാത്വികം. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സ്വാത്വികമായതെന്ന് മനസ്സിലാക്കണം. അപ്പൊ സ്വാത്വികമായ ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? അസംഖ്യ രൂപങ്ങളില് ഭിന്നമായിട്ട് കാണുന്നെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമാണ് ഇത് സ്വാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ സ്വാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ് പറയണത്? എല്ലാത്തിലും, അതായത് ദേവന്മാരാകട്ടെ, മനുഷ്യന്മാരാകട്ടെ, പക്ഷികളോ ജലജന്തുക്കളോ എല്ലാ സസ്യങ്ങളോ എന്തും ആകട്ടെ, എല്ലാത്തിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിയാണ് എന്ത്? സ്വാത്വികമായ. അപ്പൊ എല്ലാറ്റിലും എന്തുണ്ട്? ഒരേ ജീവാത്മാവുണ്ട്. എല്ലാ ജീവസത്യങ്ങളിലും ആ ഒരേ ആത്മചൈതന്യമാണ് നിലകൊള്ളുന്നത്. പൂർവകർമ്മങ്ങൾക്കനുസരിച്ചാണ് ആ ശരീരങ്ങൾ എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്ന ജ്ഞാനമാണ് എന്ത്? സ്വാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി അടുത്തത് രാജസികമായിട്ടുള്ള ജ്ഞാനം. പൃഥക് തേനാതു യജ്ഞാനം ജ്ഞാനാഭാവാൻ പൃഥക്തിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഒരേ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നെന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനം രാജസികമായ ജ്ഞാനം. അതായത് ഓരോ ശരീരത്തിലും വേറെ വേറെ തരത്തിലുള്ള ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനമാണെന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഈ ഭൗതിക ശരീരം തന്നെയാണ് ജീവാത്മാവെന്നും ദേഹത്തിന്റെ നാശത്തോടെ അതിന്റെ ബോധം നഷ്ടമാണെന്നുമുള്ള അറിവാണെന്ത്? അതായത് ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. ശരീരം നശിക്കുമ്പോൾ അതിന്റെ അവബോധം, ആത്മാവും നഷ്ടപ്പെടുന്നു എന്നുള്ള അറിവാണ് എന്ത്? രജോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഫാസ്റ്റത്തിൽ പറഞ്ഞു ശരീരവും ആത്മാവും വേറെ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളിലും ഒരേ ആത്മാവിനെ കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ പിന്നെന്താ പറഞ്ഞ എല്ലാ ജീവജാലങ്ങളിലും ഒരേ ചൈതന്യം നിലകൊള്ളുന്നു എന്ന് മനസ്സിലാക്കുക. പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ ശരീരങ്ങളിലെ അത് വന്ന് ജന്മമെടുക്കണമെന്ന് മനസ്സിലാക്കുന്നതാണ് സ്വാത്വികമായ ജ്ഞാനം. ഇവിടെ നമ്മൾ പറയുന്നത് രാജസികമായിട്ടുള്ളത് എന്താണ്? ഒരേ ശരീരത്തില് എല്ലാ ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. ദേഹം നശിക്കുമ്പോൾ ഈ ആത്മാവ് നശിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്? രജോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്, രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി യത്തു കൃഷ്ണാവദേകസ്മിൻ കാര്യശക്താമഹൈതുകം അതത്വാർത്ഥവതൽപം ച തത്തമാസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടായും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായിട്ടുള്ള അറിവ് തമോ ഗുണമാണ്. അപ്പൊ തമോ ഗുണം എന്ന് പറഞ്ഞാൽ കാരണം കൂടാതെ, പിന്നെ അതേപോലെ തന്നെ സത്യജ്ഞാനം നേടാതെ എല്ലാം അത് തന്നെയാണ്, എല്ലാം എന്ത് തന്നെയാണ്? ആ ശരീരം തന്നെയാണ് എന്ന് കരുതി നിസാര കാര്യത്തിൽ പോലും അതീവ താല്പര്യം കൊള്ളുന്ന അറിവാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അതായത് ഞാൻ ശരീരമല്ല, ഞാൻ ശരീരമല്ല,
ഇവിടെ എന്താണ് പറഞ്ഞത്, ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് ചിന്തിക്കുന്നതിന് പകരം ഇവിടെ എന്താണ് ചിന്തിക്കുന്നത്, ഞാൻ ആത്മാവല്ല ശരീരമാണ്. അതാണ് പറഞ്ഞത്, കാരണം കൂടാതെ സത്യജ്ഞാനം തേടാതെ എല്ലാം അത് തന്നെയാണ്, എല്ലാതും അത് തന്നെയാണ് എന്ന് കരുതി അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവാണ് എന്ത്, തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഒരു സാധാരണക്കാരന്റെ ജ്ഞാനം എല്ലായ്പ്പോഴും എന്താണ്, തമോ ഗുണത്തിലാണ്. കാരണം ആ ബദ്ധമായ ജീവിതത്തിൽ എല്ലാവരും തമോ ഗുണത്തിലാണ് ജനിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ചിന്തിക്കുന്നത്, അയാള് തന്റെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ശരീരമാണ് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്, തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് ഉള്ള ജ്ഞാനമാണ് എന്ത്, താമസിക ജ്ഞാനം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് താമസികമായിട്ടുള്ള ജ്ഞാനം. അപ്പോൾ ഇവിടെ നമ്മൾ 3 ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു. അതായത് ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് എന്ത് മനസ്സിലാക്കാം, സാത്വികമാണെന്ന് പറയാം. പിന്നെ രണ്ടാമത്തെ പറഞ്ഞു രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, രാജസികമായിട്ടുള്ളത് നമ്മൾ എന്ത് പറഞ്ഞു, ഭൗതിക ശരീരമാണ് ജീവാത്മാവ്, ആത്മാവ് ശരീരം ഒന്നാണെന്ന് കരുതുന്നത് എന്താണ് പറഞ്ഞത്, രണ്ടാമത്തെ രാജസികമായിട്ടുള്ള ജ്ഞാനമാണെന്ന് പറഞ്ഞു. മൂന്നാമത്തത് പറഞ്ഞെന്താണ്, ശരീരത്തിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഞാൻ ശരീരം ആത്മാവല്ല ശരീരമാണെന്ന് കരുതുന്നത്, ശരീരത്തിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് സുരക്ഷിതത്തിന് വേണ്ടിയിട്ടുള്ള ജ്ഞാനമാണ് എന്ത്, തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയാം. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തം രാജസികവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്തിനും ഉതകുന്ന ജ്ഞാനം ആരെന്താണ്, താമസികവുമാണ്. അപ്പൊ ശരീരത്തിന്റെ സുരക്ഷിതത്തിനും സംതൃപ്തിക്കുമുള്ള ജ്ഞാനമാണ് താമസികം. ഭൗതിക യുക്തിയിൽ നിന്ന് ഊഹാപോഹങ്ങളിൽ നിന്ന് ജനിക്കുന്നത് രാജസികം. ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികമാണെന്ന് പറയാം. 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ള എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്, 23ാമത്തെ ശ്ലോകത്തില് 3 ഗുണത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിയതം സംഗരഹിതം രാഗദ്വേഷാദാകൃതം നിയമം സംഗരഹിതം രാഗദ്വേഷാദാകൃതം അഫലപ്രേപ്സുനാ കർമ്മ യത്തത് സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായ കർമ്മം. അപ്പൊ ആസക്തിയില്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്, സാത്വികമായ കർമ്മം എന്ന് പറയുന്നത്. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയത്തെ ബഹുലായാസം തദ്രാജ സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് രാജസികമായിട്ടുള്ളത്. അതായത് ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യമായുള്ള അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്, രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അനുബന്ധം ക്ഷയം ഹിംസ മനാപേക്ഷ പൗരുഷം മോഹാദാരഭ്യത്തെ കർമ്മ യത്താമസമുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്നതാണെന്ത്, താമസികമായിട്ടുള്ള കർമ്മം. അതായത് നമുക്ക് ആ ചെയ്യുന്ന തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ച്, ആ കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ ഒക്കെ ചിന്തിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്നതാണ് എന്ത്, താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള മുക്ത സങ്കോനഹം വാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധ്യസിദ്ധിർ നിർവികാര കർത്ത സ്വാത്വികമുച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സ്വാത്വികൻ. അപ്പൊ സ്വാത്വികനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല, പിന്നെ സ്ഥിരനിശ്ചയത്തോടെ ആയിരിക്കും, ഉത്സാഹിയായിരിക്കും. ജയം വന്നാലും പരാജയം വന്നാലും അയാൾക്ക് എങ്ങനെയാണ്, ഒരുപോലെയായിരിക്കും. അങ്ങനെയുള്ള വ്യക്തി എന്താണ്, സ്വാത്വികത്തിലുള്ള കർത്താവാണ്, സ്വാത്വികനായിട്ടുള്ള വ്യക്തി എന്ന് പറയാം നമുക്ക്.
രാഗി കർമ്മ ഫല പ്രേപ്സുർലുപ്തോ ഹിംസാത്മകോ ശുചിഹി ഹർഷശോകാന്വിത കർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബന്ധിതനുമായ കർത്താവത്രേ രാജസൻ. അപ്പൊ രാജസികമായിട്ടുള്ള കർത്താവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ആ ഫലം ആസക്തിയുണ്ട്, അതിൽ ആസക്തിയുണ്ട്, ഫലം അനുഭവിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. ലോഭിയായിരിക്കും. ലോഭി എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട്, വീട്, കുടുംബം, അതൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. ഈർഷ്യാലുവായിരിക്കും. വിശുദ്ധി ഇല്ലാത്തവനാണ്. സുഖദുഃഖങ്ങളാൽ ബാധിതനായിട്ടുള്ളതാണ് ആര്? രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. ഇനി താമസികനായിട്ടുള്ള കർത്താവ് ആരാണ്? അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതികോലസഃ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസമുച്യത്തെ. എപ്പോഴും ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരാളെ താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അതായത് എപ്പോഴും ശാസ്ത്രനിഷിദ്ധങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭൗതികവാദി, ദുർവാശിക്കാരൻ, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥൻ, അലസൻ, ദുഃഖിതൻ, കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവൻ, അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? താമസികനായിട്ടുള്ള കർത്താവ്. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപ